ഹലോ, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ ആൻഡ് ഫേസ്ബുക്ക് പേജ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ കുളിച്ചിട്ട് വന്നതേ ഉള്ളൂ. മുടിയൊന്നും ഉണങ്ങിയില്ല, അതുകൊണ്ടാണ് മുടിയൊക്കെ ആകെ വൃത്തികേടായിട്ട് ഒരുമാതിരി ചപ്പിയൊക്കെ ഇരിക്കുന്നുണ്ടാവും. സോറി, ഞാൻ കുളിച്ച ഉടനെ പിന്നെ മുടി ഉണക്കാനായിട്ട് നിന്നില്ല. അതിന് മുന്നേ പിന്നെ വീഡിയോ എടുക്കാമെന്ന് കരുതി. സമയം കിട്ടില്ല പിന്നീടായി, അതുകൊണ്ട് പിന്നെ ഇപ്പോൾ എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്. ഞാൻ എൻ്റെ വീടിനെ പറ്റി ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ എൻ്റെ ഫ്രിഡ്ജ്. എൻ്റെ അത്രയേ ഉള്ളൂ, ഒരു കുഞ്ഞ് ഫ്രിഡ്ജാണ്. അപ്പോൾ അത് മാറ്റണം എന്ന് കരുതിയിട്ട്, അത് വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് മാറ്റുന്നതെന്ന് കരുതി അങ്ങനെ മാറ്റാതെ അങ്ങനെ വച്ചിരിക്കുകയായിരുന്നു. അപ്പം ഇന്ന് ഞാൻ ഫൈനലായിട്ടൊരു ഡിസിഷൻ 2 ദിവസം കൊണ്ട് മുന്നേ എടുത്തു. എന്തായാലും ഫ്രിഡ്ജ് ഒന്ന് മാറ്റാം. കാരണം വേറൊന്നുമല്ല, ഞങ്ങൾക്ക് 3 പേർക്ക് ഫ്രിഡ്ജ് ധാരാളം. പക്ഷെ ഞാൻ എപ്പോഴും ഇവിടെ ഉണ്ടാവില്ല. അതുകൊണ്ട് പയറ്, പരിപ്പ്, കടല, സകലമാന സാധനങ്ങളും ഈ ഫ്രിഡ്ജിനകത്തോട്ടാണ് തള്ളി കയറ്റുന്നത്. അപ്പോൾ കുഞ്ഞ് ഫ്രിഡ്ജിനകത്ത് ഇതൊന്നും കൊള്ളുന്നില്ല. അതുകൊണ്ട് ഞാൻ കരുതി അതിന് മാറ്റിയിട്ട് ഒരു വലുത് വാങ്ങുമ്പോൾ നല്ല വലുത് തന്നെ വാങ്ങാമെന്ന് കരുതി ഞാൻ ആമസോണിൽ ഇവിടെയൊക്കെ ഒരുപാട് നോക്കിയിട്ടൊന്നും എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഓക്കെ അങ്ങനെ നോക്കിയിരുന്നിട്ട് ആമസോണിൽ നോക്കിയപ്പോൾ എനിക്കൊരു നല്ലൊരു ഫ്രിഡ്ജ് വേൾപൂളിൻ്റെ ഞാൻ കണ്ടു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. അത് 3 ഡോറാണ്. വെജിറ്റബിൾസ് വയ്ക്കാൻ വേറൊരു ഇത്, അല്ലാതൊന്ന് ഫ്രീസറൊന്ന്, അങ്ങനെ 3 ഡോറായിട്ടുള്ള നല്ല രസമുണ്ട്. കണ്ടപ്പോൾ നല്ല ഭംഗി എനിക്ക് തോന്നി. ഇവിടെയൊക്കെ കണ്ട് ഞാൻ ഒരെണ്ണം നോക്കി, സാംസങ്ങിൻ്റെ ഒരെണ്ണം നോക്കി വച്ചിരുന്നതാണ്. അപ്പോൾ ഓൺലൈൻ കണ്ടപ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഞാൻ കരുതി അതങ്ങ് വാങ്ങാം എന്ന് കരുതി ഞാൻ മിനിഞ്ഞാന്ന് ഓർഡർ ചെയ്തു. ഇന്നിപ്പോൾ കിട്ടും. 2 ദിവസത്തിനകം, അതായത് മിനിഞ്ഞാന്ന് ഓർഡർ ചെയ്തപ്പോൾ ഇന്ന് എനിക്ക് ഡെലിവറി ചെയ്യാമെന്നാണ് മെസ്സേജ് വന്നത്. ഇന്നിപ്പോൾ കിട്ടും. അപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിക്കാം, എൻ്റെ ഫ്രിഡ്ജ് അൺബോക്സിങ് വീഡിയോ കാണിക്കാമെന്ന് കരുതി. കാരണം എനിക്ക് ഭയങ്കര സന്തോഷം. നമ്മുടെ വീട്ടിൽ അതിപ്പോൾ എന്ത് സാധനം വാങ്ങിയാലും നമുക്ക് അതൊന്നും 2-3 ദിവസത്തേക്ക് ഭയങ്കര ഒരു ത്രിൽഡായിരിക്കും. അതുമായിട്ട് നമ്മളൊന്ന് ഒന്ന് അതുമായിട്ട് ഇടപഴകാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ ആ ഒരു സന്തോഷം എന്തായാലും നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ ഫ്രിഡ്ജ്. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഇപ്പോഴും ഇല്ല. അപ്പോൾ അത് ഞാൻ സെക്കൻഡ് ഹാൻഡായിട്ട് OLX-നിട്ട് അതിനെ കച്ചവടമാക്കി എന്നിട്ടാണ് ഇത് വാങ്ങുന്നത്. അപ്പോൾ ഇന്ന് എൻ്റെ ഫ്രിഡ്ജ് വരും. അങ്ങനെ എൻ്റെ ഫ്രിഡ്ജ് എത്തി. അങ്ങനെ എൻ്റെ ഫ്രിഡ്ജ് എത്തി. പക്ഷേ ഇനി ഒരു ദിവസം കൂടെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ഇൻസ്റ്റാളേഷൻ ആൾ വിടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ വന്നിട്ട് ഓപ്പൺ ചെയ്താൽ മതിയെന്ന് ഡെലിവറി ചെയ്തവർ പറഞ്ഞു. അപ്പം നമുക്ക് ഈ ഫ്രിഡ്ജിനകം ഒന്ന് മാറ്റി, അതിനകത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം മാറ്റി, ആകെ അലങ്കോലമായിട്ടിരിക്കുകയാണ്. എല്ലാം മാറ്റി പുറത്തെടുത്ത് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഈ ഫ്രിഡ്ജ് വാങ്ങാൻ വേറൊരാൾ വരും. ഞാൻ സെക്കൻഡ് ഹാൻഡായിട്ട് കൊടുത്തു. അപ്പോൾ പുള്ളി വന്നെടുത്തിട്ട് പോകും. അപ്പോൾ ഇതിനൊന്നും ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ട് ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ അതിനകത്ത് വയ്ക്കാൻ എല്ലാം റെഡിയാക്കി വയ്ക്കാം നല്ലതായിട്ട്. ഞാൻ കുറേയൊക്കെ സാധനങ്ങൾ കവറിലൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അതെല്ലാം മാറ്റി ബോട്ടിലൊക്കെ ആക്കി നല്ല സ്റ്റൈലാക്കി വയ്ക്കാം, എൻ്റെ പുതിയ ഫ്രിഡ്ജിൽ വയ്ക്കാൻ. അങ്ങനെ ഇത്രയും സാധനങ്ങളാണ് എൻ്റെ ഫ്രിഡ്ജിൽ വയ്ക്കാനുള്ളത്, പുതിയ ഫ്രിഡ്ജിൽ വയ്ക്കാനുള്ളത്. പഴയ ഫ്രിഡ്ജിനെ എടുത്ത് കളഞ്ഞില്ല. അതിനകത്തുനിന്ന് ഈ സാധനങ്ങളെല്ലാം മാറ്റി ക്ലീൻ ചെയ്തു, അതിനെ മാറ്റി വെച്ചു. ഇനി ഇതൊന്ന് പൊട്ടിച്ച് കണ്ടാൽ മതി. ഇനി എപ്പോഴാണോ ആവോ. ഇൻസ്റ്റാളേഷൻ ആളെത്തിയിട്ടുണ്ട്. വേൾപൂളിൻ്റെ സർവീസ് സെൻറ്ററിൽ നിന്നാണ് ആളെത്തിയിട്ടുള്ളത്. ആമസോൺ തന്നെ നേരിട്ട് അവർ വിളിച്ചെന്തോ അപ്പോയിൻമെൻ്റൊക്കെ എടുത്തിട്ടാണ് വന്നത്. 24 hours ഇൻസ്റ്റാൾ ചെയ്യുമെന്ന് പറഞ്ഞു. എങ്കിലും ആരെയും കാണാത്തതുകൊണ്ടും ഒരു മെസ്സേജ് മാത്രമേ എനിക്ക് എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ ആമസോണിലും വേൾപൂളിലും മാറിയും തിരിഞ്ഞും ഒക്കെ വിളിച്ചാണ് അവർ ഒന്ന് ഫാസ്റ്റ് ആക്കിയത്. കാരണം ഇന്ന് രാവിലെ ഫ്രിഡ്ജ് കൊണ്ടുപോയി. അപ്പോൾ സാധനങ്ങളെല്ലാം പുറത്തെടുത്ത് വെച്ച് ചീത്താവാൻ തുടങ്ങി. അങ്ങനെ ഞാൻ വിളിച്ച് ബഹളം വെച്ചിട്ടാണ് ആളെത്തിയത്. പുള്ളി ഒരു നൈഫൊക്കെ ചോദിച്ച് നൈഫൊക്കെ വെച്ച് നമ്മുടെ ഫ്രിഡ്ജ് അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇൻസ്റ്റാളേഷൻ ആൾ വന്നിട്ട് മാത്രമേ പൊട്ടിക്കാവൂ എന്ന് പറഞ്ഞത് കൊണ്ട് കേട്ടോ, അത് വരുന്നത് വരെ ഞാൻ വെയിറ്റ് ചെയ്ത്, അല്ലെങ്കിൽ അതിന് മുന്നേ ഞാൻ പൊട്ടിച്ചതെല്ലാം സെറ്റ് ചെയ്താണ്. കാരണം നമ്മളിപ്പോൾ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നതല്ലല്ലോ, ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നതല്ലേ. അപ്പോൾ അവർ പറയുന്ന ഇൻസ്ട്രക്ഷൻസൊക്കെ നമ്മൾ നോക്കിയില്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് അവർ വന്നിട്ട് ഓപ്പൺ ചെയ്താൽ മതി, വാറൻറ്റി കാർഡൊക്കെ സീൽ ചെയ്ത് വാങ്ങണം, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. കാരണം 1 year ഫുൾ വാറൻറ്റിയും ബാക്കി 10 year കംപ്രസർ വാറൻറ്റിയും തരുന്നുണ്ട്. അപ്പോൾ അവർ പറയുന്ന ഇൻസ്ട്രക്ഷൻസ് കേട്ടില്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഈ വാറൻറ്റിയിലൊക്കെ എന്തെങ്കിലും ഇഷ്യൂ വരും. അതുകൊണ്ടാണ് അവർ പറയുന്നത്
പറയുന്നത് തന്നെ കേട്ടിട്ട് ഞാൻ 2-3 പ്രാവശ്യം അവരെ വിളിച്ചപ്പോഴൊക്കെ ചോദിച്ചു ഞാനൊന്ന് ഓപ്പൺ ചെയ്തോട്ടെ, അപ്പോൾ അവർ പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു. അതുപോലെ ഇത് ചെന്ന് ടച്ച് ചെയ്യുമ്പോൾ ഒന്ന് സൂക്ഷിച്ച്, ഫസ്റ്റ് ടൈം ടച്ച് ചെയ്യുമ്പോൾ ഓപ്പൺ ചെയ്തിട്ട് ടച്ച് ചെയ്യുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം. എർത്തടിക്കാൻ ചാൻസ് ഉണ്ട്. എനിക്ക് ചെറിയൊരു എർത്ത് കിട്ടി. അവരെന്തോ അവിടെ നിന്നൊക്കെ ചെയ്ത് വിടുമ്പോൾ അത് ഓൾറെഡി ചെറിയൊരു ഇലക്ട്രിസിറ്റിയുടെ എന്തോ ഉണ്ടാവും. അപ്പോൾ അവരുടെ ഈ ലൈറ്ററിലല്ലോ മറ്റേ ടെസ്റ്റർ വെച്ച് ഒന്ന് 2-3 പ്രാവശ്യത്തെ ടച്ച് ചെയ്യുമ്പോൾ ആ എർത്തങ്ങ് പോവും. എൻ്റെ അറിഞ്ഞൂടാത്ത മന്ദബുദ്ധിയായി ഞാൻ ചെന്ന് അതിൽ ടച്ച് ചെയ്തു, ഡയറക്റ്റ് ടച്ച് ചെയ്ത് ചെറിയൊരു എർത്ത് കിട്ടിയായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ ആദ്യം ആ ടെസ്റ്റർ വെച്ചൊന്ന് ഇങ്ങനെ 2-3 പ്രാവശ്യം ടച്ച് ചെയ്ത് ആ എർത്ത് കളഞ്ഞ ശേഷം വേണം യൂസ് ചെയ്യാൻ കേട്ടോ. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. എനിക്കൊരു വലിയ അറിവ് അതിൽ നിന്ന് കിട്ടി കേട്ടോ. അങ്ങനെ കാത്ത് നോക്കി ഇരുന്ന് എൻ്റെ ഫ്രിഡ്ജ് എത്തി. പക്ഷേ ഫ്രണ്ട്സ്, ഫ്രീസർ തുറക്കണമെങ്കിൽ എനിക്ക് ഏണി വെച്ച് കയറേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഫ്രീസറിന് ഹൈറ്റ് കൂടുതലാണ് ഫ്രണ്ട്സ്. അപ്പോൾ അതൊരു പണിയല്ല, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ എൻ്റെ ഇത്രയേ ഉള്ളൂ, അത് കഴിഞ്ഞിട്ടാണ് ഫ്രീസർ. അങ്ങനെ ഒരു പണിയിലിരിക്കുകയാണ്. പക്ഷേ ഞാൻ ഹാപ്പിയാണ് എൻ്റെ ഫ്രിഡ്ജ് എത്തി. അപ്പോൾ ഇനിയൊരു 5 hours ഇത് ഇങ്ങനെ തന്നെ ഓൺ ചെയ്തിട്ടേക്കണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് സാധനങ്ങളെല്ലാം വയ്ക്കാവൂ എന്ന് പറഞ്ഞു. അപ്പോൾ 5 hours കഴിഞ്ഞ് എൻ്റെ പുറത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം എടുത്തകത്ത് വയ്ക്കാം. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഞാനൊന്ന് ഫ്രിഡ്ജ് ഇപ്പോൾ നിങ്ങളൊന്ന് കാണിച്ചു തരാം. എന്തൊരു ഹൈറ്റ് നോക്കിയേ, ഭയങ്കര ഹൈറ്റ് കേട്ടോ. ഫസ്റ്റ് ഫ്രീസർ ഇപ്പോൾ ഫസ്റ്റ് ഓൺ ചെയ്തിട്ടിട്ടേ ഉള്ളൂ കേട്ടോ, അതുകൊണ്ട് ഭയങ്കര നോയ്സ് ആയിരിക്കും എന്ന് പറഞ്ഞു. ഫ്രീസർ അത് കഴിഞ്ഞാണ് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഓപ്ഷൻ വരുന്നത്. ഇത്രയും നല്ല സ്പേസ് ഉണ്ട്, നല്ല സ്പേസ്. അത് കഴിഞ്ഞൊരു വെജിറ്റബിൾ ട്രേ. ഇനി ഇത് കണ്ടോ, ഇത്രയും ഹൈറ്റ് ഉണ്ട്. എനിക്ക് ആക്ച്വലി ഇത്ര വരെ ഹൈറ്റ് ഉള്ളൂ, പക്ഷേ ഫ്രീസർ അതിന് മുകളിലാണ് നിൽക്കുന്നത്. അബദ്ധം പറ്റി, നമ്മൾ കണ്ട് വാങ്ങാത്തതിൻ്റെ പ്രശ്നം ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. എങ്കിലും കുഴപ്പമില്ല, വലിയൊരു ഫ്രിഡ്ജ് വാങ്ങാൻ പറ്റിയതിൻ്റെ സന്തോഷത്തിലാണ്. പക്ഷേ ഞങ്ങൾക്ക് ഇവിടെ വയ്ക്കാൻ പറ്റില്ല, ഇവിടെ മറ്റേ പ്ലഗ് പോയിൻ്റ് ഇല്ല. അപ്പോൾ ഞാൻ എക്സ്റ്റൻഷൻ ബോർഡിലാണ് തൽക്കാലം കൊടുത്തിരിക്കുന്നത്. ഇവിടെയാണ് മുന്നേ ഫ്രിഡ്ജ് ഇരുന്നത്. അപ്പോൾ ഇത്ര ഹൈറ്റേ ഉള്ളൂ. ഇതിന് ഇത്രയും പോർഷൻ കട്ട് ചെയ്തിട്ട് മാത്രമേ എനിക്ക് ഫ്രിഡ്ജ് ഇവിടെ വയ്ക്കാൻ പറ്റൂ. ഇപ്പോൾ ഇനി കാർപ്പൻ്റർ ആരെങ്കിലും വന്നാൽ മാത്രമേ എനിക്ക് ഫ്രിഡ്ജിനെ മാറ്റി വയ്ക്കാൻ പറ്റൂ. അതുവരെ ഈ എക്സ്റ്റൻഷൻ ബോർഡിൽ കിടന്ന് വർക്ക് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് പാവം എൻ്റെ പുതിയ നല്ല ഫ്രിഡ്ജിന് വന്നിരിക്കുന്നത്. ഇനി സാധനങ്ങളെല്ലാം വെച്ച് സെറ്റ് ചെയ്തിട്ട് ഒന്നുകൂടെ കാണിക്കാവേ. അങ്ങനെ ഒരു മേശിരി ചേട്ടനെ കിട്ടി. ചേട്ടനെല്ലാം തല്ലി പൊട്ടിച്ചെടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഫ്രിഡ്ജ് ഇത്രയും ഉണ്ട്. അങ്ങനെ ഫുൾ സെറ്റ് ചെയ്തു. ഫ്രീസറിലൊന്നും ഇപ്പോൾ വയ്ക്കാൻ ഒന്നുമില്ല. ഫ്രിഡ്ജിൽ എൻ്റെ ആക്രമിക്ക് സാധനങ്ങളെല്ലാം വരി നിറച്ചു. ഇനി ഫ്രൂട്ട്സ് ബോക്സ്, ഫ്രൂട്ട്സ് അല്ലല്ലോ, വെജിറ്റബിൾ ബോക്സ്. അതിലും ഒന്നുമില്ല. ഇവിടെ കിടന്ന 2-3 പച്ചക്കറികൾ അതിൽ നിറച്ചു. അങ്ങനെ ഫ്രണ്ട്സ്, ഒരു ആജാനുബാഹുവായ ഫ്രിഡ്ജിനെ വാങ്ങി. കണ്ടോ നിങ്ങൾ തമ്മിലുള്ള ഹൈറ്റ് വ്യത്യാസം. ഫ്രീസർ തുറക്കണമെങ്കിൽ ചാടി തുറക്കണം. അതാണ് ഇപ്പോൾ എൻ്റെ അവസ്ഥ. എൻ്റെ ഫ്രിഡ്ജ് എല്ലാവർക്കും ഇഷ്ടമായല്ലോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളത് കൊണ്ടാണ് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കണമെന്ന് കരുതി. പക്ഷേ ഇത്രയും പൊക്കമുള്ള സാധനമാണ് വരുന്നത് സത്യമായിട്ട് ഞാൻ അറിയുന്നത്. നമ്മൾ നേരിട്ട് കണ്ടില്ലല്ലോ, ഓൺലൈൻ കണ്ടതല്ലേ. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് ആമസോണിൽ നിന്നാണ് ഞാൻ പർച്ചേസ് ചെയ്തത്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. നല്ല എല്ലാ ഇതുകൊണ്ട് ഇതിൻ്റെ റിവ്യൂ എനിക്കറിയില്ല, ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല. ഇന്നൊരു ദിവസമേ ആയിട്ടുള്ളൂ, എനിക്കറിയില്ല. കുറച്ച് നാൾ ഉപയോഗിച്ച ശേഷം എങ്ങനെയുണ്ട് എന്നുള്ളതിൻ്റെ റിവ്യൂ ഞാനിടാം. ഇപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഭയങ്കര കൂളായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കര സന്തോഷം. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. ഇങ്ങനെ എല്ലാ രീതിയിലും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട്, നല്ലൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ടാറ്റാ, ബൈ ബൈ.